അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദു മജീദ് ഊസിക്കും ബിതഖ്വല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. للذين يؤلون من نسائهم تربص أربعة أشهر فإن فاءوا فإن الله غفور رحيم. البصيرة قرآن പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, സൂറത്തുൽ ബക്കറയിലെ 226-ാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. ഹ്രസ്വമായ ഒരായത്താണ്. അതിലെ പദങ്ങൾ ആദ്യമായി നിങ്ങൾ മുസഹഫിൽ തന്നെ നോക്കി ഒന്ന് പരിചയപ്പെടുക. ലില്ലദീന യുഅലൂന മിൻ നിസാഇഹിം തറബ്ബുസു അർബഅത്തി അശ്ഹുർ ഫഇൻ ഫാഉ فَإِنَّ اللَّهَ غَفُورٌ رَحِيمٌ. പറയണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, لِلَّذِينَ يُؤْلُونَ مِن نِّسَائِهِمْ تَرَبُّصُ أَرْبَعَةِ أَشْهُرٍ فَيَنفَعُوا ൂന മിന്നിസാഇഹിം. അവിടെ സാക്കിനായ നൂനിന് ശേഷം വരുന്നത് അടുത്ത നൂനാണ്. അവിടെ ഹുന്നത്തോടുകൂടി സാക്കിനായ നൂനിന് തൊട്ട് പുറകെ വരുന്ന നൂനിലേക്ക് ഇദ്ഗാമിച്ച് ലയിപ്പിച്ചാണ് വായിക്കേണ്ടത്. അപ്പോൾ അവിടെ വായിക്കുമ്പോൾ മിന്നിസാഇഹിം ലില്ലദീന യുഅലൂന മിന്നിസാഇഹിം. അടുത്ത ഭാഗം തറബ്ബുസു അർബഅത്തി അശ്ഹുർ. തറബ്ബുസു അർബഅത്തി അശ്ഹുർ അവിടെ വഖഫുണ്ട്. തറബ്ബുസു അർബഅത്തി അശ്ഹുർ ഫയൂ. അവിടെ മറച്ച് മണിച്ച് സാക്കിനായ നൂന് ശേഷം ഫ ആണ് വരുന്നത്. അവിടെ മറച്ച് മണിച്ചാണ് വായിക്കേണ്ടത്. മണിച്ച് മറച്ച് ഫഇന്നല്ലാഹ ശബ്ദുള്ള നൂന് നന്നായിട്ട് മണിച്ച് فَإِنَّ اللَّهَ غَفُورٌ رَّحِيمٌ. അവിടെയും തൻവീനു ശേഷം വരുന്നത് റാ ആണ്. തൻവീനു ശേഷം അല്ലെങ്കിൽ സാക്കിനായ നൂനു ശേഷം ലാമോ റാഓ വന്നാൽ അവിടെ ഇദ്ഗാമും ബില ഗുന്ന മണിക്കാതെ ലയിപ്പിച്ചാണ് വായിക്കേണ്ടത്. അപ്പോൾ ഗഫൂറു റഹീം, ഗഫൂറൊന്നും മണിക്കാൻ പാടില്ല. غَفُورُ الرَّحِيمِ فَإِنَّ اللَّهَ غَفُورُ الرَّحِيمِ فَإِنَّ اللَّهَ غَفُورُ الرَّحِيمِ. അതിലെ പദങ്ങളുടെ അർത്ഥവും ആയത്തിൻ്റെ ആശയവും ശ്രദ്ധിക്കുക. ലില്ലദീന യുഅലൂന സത്യം ചെയ്യുന്നവർക്കുണ്ടെന്നാണ്. ലില്ലദീന യുഅലൂന സത്യം ചെയ്യുന്നവർക്കുണ്ട്. ഈലാ ഒരു സാങ്കേതിക ശബ്ദമാണ്. ആ വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം സത്യം ചെയ്യുക എന്നുള്ളതാണ്. ഈലാ എന്നുള്ള ധാതുയിൽ നിന്ന് നിഷ്പന്നമായ ക്രിയയാണ് യുഅലൂന എന്നുള്ളത്. ഈലാ സാങ്കേതികമായി അതിന് പറയുന്നത് സ്ത്രീകളുമായി അല്ലെങ്കിൽ എൻ്റെ
ഭാര്യയുമായി ഞാൻ ഇനി സംസർഗത്തിൽ ഏർപ്പെടുകയില്ല എന്ന് ശപഥം ചെയ്ത് അകന്നു നിൽക്കുന്നതിനാണ് സാങ്കേതിക ഭാഷയിൽ ഈല എന്ന് പറയുക. അറബികളുടെ ഇടയിൽ അങ്ങനൊരു പതിവുണ്ടായിരുന്നു. ഞാനിനി ഭാര്യയുമായി ശാരീരിക ബന്ധം പുലർത്തുകയില്ല എന്ന് സത്യം ചെയ്തിട്ട് അകന്നു നിൽക്കുന്ന ഒരു സ്വഭാവം അറബികളിലുണ്ടായിരുന്നു. ആദ്യകാലം മുസ്ലിം സമൂഹത്തിലുണ്ടായിരുന്നു. ഇപ്പോഴും അബദ്ധവശാലെങ്കിലും ആൾക്കാർ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലില്ലദീന യുഅലൂന, സംയോഗം ചെയ്യുകയില്ല എന്ന് ശപഥം ചെയ്ത് അകന്നു നിൽക്കുന്നവർ, ശപഥം ചെയ്ത് അകന്നു നിൽക്കുന്നവർ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. പക്ഷേ അതിൻ്റെ സാങ്കേതികമായ വശം ഇതാണ്: ഞാൻ എൻ്റെ ഭാര്യയുമായി സംസർഗമുണ്ടാവുകയില്ല എന്ന് സത്യം ചെയ്യുക. അല്ലാഹി ഞാൻ ഇനി ബന്ധപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? അകന്നു നിൽക്കുക. അങ്ങനെ സത്യം ചെയ്യുന്നവർ, ദോസ് ഹു ടേക്ക് ആൻ ഓത്ത്സ് നോട്ട് ടു ഹാവ് സെക്ഷൽ റിലേഷൻസ് മിൻ നിസാ ഇഹിം, തങ്ങളുടെ സ്ത്രീകളുമായി, വിത്ത് ദെയർ വൈവ്സ് അങ്ങനെ ചെയ്താൽ അതിൻ്റെ വിധി എന്താണ് എന്നാണ്. തറബുസു അർബാവത്തി അശ്വരി, 4 മാസത്തെ കാത്തിരിപ്പ് അവനാകാമെന്നാണ്. 4 മാസം വരെ അങ്ങനെ കാത്തിരിക്കാം. തറബുസു അർബാവത്തി അശ്വർ, 4 മാസം വരെ കാത്തിരിക്കാം. ഫൈൻ ഫാവു തറബുസു അർബാവത്തി അശ്വർ, മസ്റ്റ് വെയിറ്റ് ഫോർ 4 മന്ത്സ്, 4 മാസം വരെ അവൻ അവകാശമുണ്ട് അങ്ങനെ കാത്തിരിക്കാം. ഫൈൻ ഫാവു, എന്നാൽ അവർ മടങ്ങുകയാണെങ്കിൽ, ബട്ട് ഇഫ് ദ റിട്ടേൺ ടു നോർമൽ റിലേഷൻസ്, ഫൈൻ അള്ളാഹു ഗഫൂറു റഹീം, നിശ്ചയമായും അള്ളാഹു പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ദൻ ഇൻഡീഡ് അള്ളാഹ് ഈസ് ഫോർ ഗീവിങ് ആൻഡ് മേഴ്സിഫുൾ. അപ്പം എന്താ അവിടെ പറഞ്ഞത്? ചെയ്യാൻ പാടുണ്ടെന്നോ പാടില്ല എന്നോ? ശരിക്കും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് തന്നെയാണ്. പക്ഷേ ഒരാളങ്ങനെ ചെയ്താൽ അയാൾക്ക് പരമാവധി 4 മാസം വരെ അതിന് അവകാശമുണ്ട്, അത് കാത്തു സൂക്ഷിക്കാൻ അവകാശമുണ്ട്. 4 മാസത്തിനപ്പുറത്തേക്ക് അത് നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. ആ വിഷയം ഇതിൻ്റെ തുടർന്നുള്ള ആയത്തിൽ അതിൻ്റെ വരുന്നുണ്ട്. ഇൻഷാല്ലാ 4 മാസം കഴിഞ്ഞാൽ എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം അടുത്ത ആയത്തിൽ വരുന്നുണ്ട്, നമുക്ക് അവിടെ ചിന്തിക്കാം. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഫയ്യൻ ഫാ ഉ, അങ്ങനെ ഒരാൾ ചെയ്തു, സത്യം ചെയ്ത് ശപഥം ചെയ്ത് ഒഴിവായി നിൽക്കുന്ന ഒരാൾ അങ്ങനെ അതിൽ നിന്ന് മടങ്ങുകയാണെങ്കിൽ, ബട്ട് ഇഫ് ദ റിട്ടേൺ ടു നോർമൽ റിലേഷൻസ്, സാധാരണ ബന്ധത്തിലേക്ക് അവൻ മടങ്ങി വരാൻ തയ്യാറാവുകയാണെങ്കിൽ, ഫയ്യൻ അള്ളാഹു ഗഫൂറു റഹീം, അപ്പോൾ തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ് എന്ന് നിനക്ക് മനസ്സിലാക്കാം എന്നാണ്. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ പാപമോചനം ആവശ്യമായ ഒരു കാര്യമാണ് എന്നുകൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ അള്ളാഹു ചെയ്യുന്നത് അവൻ റഹീമാണ്, കരുണ്യവാനാണ് എന്നുള്ള കാരണം കൊണ്ടാണ് എന്നും ഈ ആയത്തിൻ്റെ അവസാനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യുന്നത് ചെയ്തു പോയാൽ, അങ്ങനെ സത്യം ചെയ്തു പോയാൽ ഒരാളങ്ങനെ പരമാവധി അത് നീട്ടിക്കൊണ്ടു പോകാവുന്ന, അവന് 4 മാസം വരെ നീട്ടിക്കൊണ്ടു പോകാൻ അവകാശമുള്ളൂ. 4 മാസത്തിനുള്ളിൽ അവൻ മടങ്ങുകയാണെങ്കിൽ ഫൈൻ അള്ളാഹു ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാകുന്നു, ഏറെ കരുണ ചെയ്യുന്നവനാകുന്നു. ഇതാണ് ഇതിൻ്റെ ആയത്ത്. ഇനി 4 മാസം എത്തിയാൽ എന്ത് എന്നുള്ള കാര്യം ഇൻഷാല്ലാ ഒരു സസ്പെൻസിൽ എൻ്റെ അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ ഉണർത്താമെന്ന് ആഗ്രഹിക്കുന്നു. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ലില്ലദീന യുഅലൂന, ശപഥം ചെയ്ത് അകന്നു നിൽക്കുന്നവർ, മിൻ നിസാഇഹിം, തങ്ങളുടെ സ്ത്രീകളുമായി ബന്ധപ്പെടുകയില്ല എന്ന്, അതാണ് തങ്ങളുടെ സ്ത്രീകളിൽ നിന്നും ശപഥം ചെയ്ത് അകന്നു നിൽക്കുന്നവർ, മാറി നിൽക്കുന്നവർ. വിവാഹമോചനമൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഞങ്ങൾ തമ്മിൽ ഇനി ബന്ധമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അകന്നു നിൽക്കുന്ന ആ അവസ്ഥ, അങ്ങനെ ആരെങ്കിലും ശപഥം ചെയ്ത് സത്യം ചെയ്ത് അകന്നു നിൽക്കുകയാണെങ്കിൽ, തറബുസു അർബാവത്തി അശുഹുർ, 4 മാസം വരെ ഏറിയാൽ അവനത് അതിന് കാത്തിരിക്കാം. മസ്റ്റ് വെയിറ്റ് ഫോർ 4 മന്ത്സ്, മാക്സിമം 4 മാസം വരെ പാടുള്ളൂ എന്നാണ്. ഫൈൻ ഫാവു, എന്നാൽ അവൻ മടങ്ങുകയാണെങ്കിൽ, ബട്ട് ഇഫ് ദ റിട്ടേൺ ടു നോർമൽ റിലേഷൻസ്, ഫൈൻ അള്ളാഹു ഗഫൂറു റഹീം, അപ്പോൾ അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്നാണ് ആയത്തിൻ്റെ. ദെൻ ഇൻഡീഡ് അള്ളാഹ് ഈസ് ഫോർ ഗിവിങ് ആൻഡ് മേഴ്സിഫുൾ. ആയത്ത് ചെറുതാണ്, ഹ്രസ്വമാണ്. ഇനി ഇവിടെ ഒരു വിഷയം അങ്ങനെ പ്രസിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കഴിഞ്ഞ ഇതിൽ മനസ്സിലാക്കിയതുപോലെ, കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയതുപോലെ, ഒരു അനാവശ്യമായ സത്യം ഗൗരവപൂർവമായി ഇവൻ നടത്തിയിട്ടുണ്ട്. അവ അങ്ങനെ മടങ്ങുമ്പോൾ സ്വാഭാവികമായും അവനതിന് പ്രായച്ചിത്തം നൽകേണ്ടതുണ്ട്.
ഇത്താമു അശറത്തി മസാക്കീൻ മിൻ ഔ സത്തി മാത്തു തെളിമൂന അഹിലിക്കും ഔ കിസ്വത്തുഹും ഔ തെഹരീറു അക്കബ. പ്രായശിദ്ധം പറഞ്ഞു, പത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയോ അതല്ലെങ്കിൽ അവർക്ക് വസ്ത്രം കൊടുക്കുകയോ അതല്ലെങ്കിൽ എന്തു ചെയ്യണം, ഒരു അടിമയെ മോചിപ്പിക്കുകയോ അതുമല്ലെങ്കിൽ മൂന്ന് ദിവസം തുടർച്ചയായി നോമ്പെടുക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് സത്യത്തിന് പ്രായശ്ചിത്തം. അങ്ങനെ മടങ്ങുന്നവർ ആ സത്യത്തിന് പ്രായശ്ചിത്തം കൂടി നൽകേണ്ടതുണ്ട് എന്ന് സൂറ മായിദയിലെ 89-ാമത്തെ ആയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആയത്ത് നന്നായി പഠിക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗം ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ സൂചിപ്പിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. വാഹിറു ദവന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.